ഞങ്ങൾക്കറിയാലോ, അതുകൊണ്ടാണല്ലോ ജീവിച്ചത്. ഇനി ഒറിജിനൽ ഷൂട്ട് വരുമ്പോ എന്റെ മുഖം വാടിയിരിക്കും. കഷ്ടപ്പെടുന്ന നായിക ഇവിടെയൊക്കെ വെക്കാം. വെച്ചോ അവിടെ. താങ്കൾ ഇതിനു മുമ്പ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടോ? എന്ത്? ഈ ഫാമിംഗ്, ഗാർഡനിങ് എക്സെട്ര എക്സെട്ര. വീട്ടുകാർ ചെയ്തിട്ടുണ്ട്. ഞങ്ങള് പാരമ്പര്യമായിട്ട് കൃഷിക്കാരാ. സീരിയസ്ലി? ഞാൻ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. താങ്കൾ ഒരു വെള്ളം നനയ്ക്കുന്ന പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ പാരമ്പര്യത്തെ പറ്റിയൊക്കെ സംസാരിച്ച് അച്ഛനാണ്, അതാ ഞാൻ പറഞ്ഞു. പക്ഷെ എന്റെ അച്ഛനും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. കുഴപ്പമായല്ലേ? ഇല്ല, ആദ്യമായിട്ട് ചെയ്യണതിന്റെ ബുദ്ധിമുട്ട് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇറങ്ങിയതാണ്. അയ്യോ, അതൊക്കെ വീണോ? വെള്ളം പാഴാക്കരുതാ. അത് ഓണാക്കണ്ടായിരുന്നല്ലേ, ഞാൻ മണ്ടത്തരം കാണിച്ചതാ. അഭിരാമി ഇങ്ങനൊക്കെ ചെയ്തിട്ടുണ്ടോ? അഭിരാമി നീ കണ്ടിട്ട് ചെയ്ത മട്ടൊന്നുമില്ല. ഇത് എന്താണ്? ഇതെന്താ? ഞാൻ തണലത്ത് നിൽക്കട്ടെ. അപ്പം ഇത് ഈ വീഡിയോ നമ്മളിപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോ ചെയ്യുന്നില്ല. ആത്മജേനെ കാണിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ചെയ്യാതിരുന്നത്. കാരണം മിക്കവാറും നമുക്ക് സമയം കിട്ടുന്നില്ല. കാരണം ഫുൾ ടൈം ആത്മജ നമ്മുടെ കൂടെ ആണല്ലോ. നീ ഞാനല്ലെങ്കിൽ ദേവിയെ ക്ലാസ്സിലാണെങ്കിൽ ഞാൻ പിടിക്കും. ഞാനങ്ങനെ പുറത്തു പോകുന്ന വളരെ കുറവാണ്. സോ ഇന്നിപ്പോൾ നമ്മളിങ്ങനെ ദേവിക പുതിയൊരു തീരുമാനം എടുത്ത് നമ്മുടെ സെൻറ്റർ ഫുള്ള് ഫാമിങ്ങും ഗാർഡനിങ്ങും ഒക്കെ ചെയ്യാൻ വേണ്ടി തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായിട്ട് കാണിച്ചു കൊടുത്തു കേട്ടോ. പക്ഷേ സത്യം പറയട്ടെ, എനിക്ക് അറിയില്ല എന്തൊക്കെയാണ് എന്നുള്ളത്. മുളകാണെന്ന് മാത്രം അറിയാം. മുളക്. അപ്പം ഞാൻ ഇന്നലെ പോയി നമ്മുടെ ഹോർട്ടിക്കോപ്പ് അവിടെ പോയിട്ട് അവിടെ ഉള്ള കുറേ തൈകൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ച് സ്റ്റാർട്ട് ചെയ്തു. ഇനിയിപ്പോൾ നമ്മളിവിടെ ഫുള്ളായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എല്ലാം വന്ന് നിറഞ്ഞതിന് ശേഷം നമ്മളിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ചെയ്യുന്നതായിരിക്കും. അല്ല, ഇത് വേറൊന്നുമല്ല, നമ്മളെല്ലാവരും ഇപ്പം എന്നെ പോലെ തന്നെ കുറേ ആൾക്കാർ ഇത് തുടങ്ങാം തുടങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ തുടങ്ങാൻ പറ്റാതിരിക്കുന്ന ടൈപ്പ് ഉണ്ടായിരിക്കും. നമ്മൾ ഇന്ന് നാളെ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി വാങ്ങിക്കാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെ ഇങ്ങനെയായിട്ട്. അപ്പോൾ അത് വേണ്ടാന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും മാഷ് അന്ന് പറഞ്ഞ് അന്ന് തന്നെ പോയി വാങ്ങിച്ചിട്ട് വന്നല്ലേ. ഇന്നലെ ഞാൻ പറഞ്ഞു ജസ്റ്റ് നമുക്ക് തുടങ്ങിയാലോ എന്ന് പറഞ്ഞു. ഇനി മുകളിലോട്ട് വെച്ചു, അങ്ങോട്ടങ്ങ് ഇട്ടിരുന്നാൽ മതി. ട്യൂബ് പൊക്കിയിട്ടേ എത്തിക്കോളൂ എല്ലായിടത്തേക്കും. ആ പിന്നെ അവിടെ കുറച്ച് പരിപാടികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓ, ഇനി ഇവിടെ നിന്ന് സംസാരിക്കാം. ആത്മജനെ കാണുന്നുണ്ടോ? ഇല്ല. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എനിക്കില്ലേ പണ്ട് തൊട്ടെ ഞാൻ നേരത്തെ പറഞ്ഞവർക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ചെയ്യണം ചെയ്യണം എന്ന്. പക്ഷെ എനിക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ വീട്ടുകാരുടെ ഞാൻ എപ്പോഴും പറയും ചെയ്തുകൂടെ ചെയ്തുകൂടെ. കാരണം ഞങ്ങളെ വീട്ടിൽ പണ്ട് തൊട്ടേ കൃഷിയായിരുന്നു, നെൽകൃഷി, വാഴ, അങ്ങനെ പല സാധനങ്ങളാണ്. പിന്നെ നമ്മൾ ഏകദേശം ഒരു 10-15 വയസ്സ് വരെ കഴിച്ചത് വീട്ടിൽ നിന്നുള്ള സാധനങ്ങൾ മാത്രമാണ്. കാരണം നമ്മളെ വീട്ടിലൊക്കെ ഈ പറഞ്ഞവർ ചെറു ചെറുതായിട്ട് പല കൃഷിയും ചെയ്തിട്ടും ഗ്രാമമായതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ചെയ്യാത്ത കൃഷി മറ്റുള്ളവർ ചെയ്യണമെങ്കിൽ അത് നമുക്ക് കൊണ്ടുതരും. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ശരിക്കും പുറത്തുനിന്നൊന്നും വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഒരു 10-15 വർഷം വരെ. നെല്ലാണെങ്കിലും വീട്ടിലുണ്ട്, അതൊരു 10 എനിക്ക് തോന്നുന്നു ഒരു 13 വയസ്സ് വരെയൊക്കെ നെല്ലുണ്ടായിരുന്നുള്ളൂ. നെല്ല് വീട്ടിലുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പച്ചക്കറികളാവട്ടെ എല്ലാം ഓൾമോസ്റ്റ് വീട്ടിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ നാട്ടിലുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും അധികം മരുന്നടിക്കാതെ അല്ലെങ്കിൽ വളരെ ഫ്രഷായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫ്രഷായിട്ട് നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാനും പറ്റുന്ന അവസ്ഥയായിരുന്നു ആ സീസൺ അനുസരിച്ച് ഓരോന്നായിട്ട് ഉണ്ടാക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാവാം ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു പലപ്പോഴും, കാരണം നമുക്ക് എന്തുകൊണ്ട് വലിയതായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയ അസുഖങ്ങളാവട്ടെ, ഇപ്പോൾ കൂടെ നമ്മളെ അധികം അസുഖമൊന്നും ഇല്ലാതെയും കുറച്ച് ഇമ്മ്യൂണിറ്റി പവറൊക്കെ ഉണ്ടെങ്കിൽ അതിന് കൂട്ടിയെടുക്കാൻ മേ ബി നമ്മളുടെ ബേസ് ഒരു കാരണമായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇപ്പം നമുക്ക് വേറൊരു സോഴ്സും ഇല്ല. അപ്പം ചെറുതായിട്ട് തുടങ്ങാൻ പറ്റുമെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളൊക്കെ വലുതാകുമ്പോഴത്തേക്കും ഫാമിങ് എനിക്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് ചെടികൾ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ ഫ്ലാറ്റിൽ വെച്ച് ചെടികൾ ഇങ്ങനെ വെക്കുകയായിരുന്നു. കളിക്കരുത്, വ്ലോഗ് ഷൂട്ടാണ്. കമോ, അപ്പൊ അങ്ങനെ ഫാമിങ് ആദ്യമായിട്ട് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ എല്ലാം എന്നാ പിടിച്ചോ.
നമ്മുടെ എല്ലാ സന്തോഷവും അറിയിക്കുക എന്ന് പറഞ്ഞൊരു ഒരു പോളിസി നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ഈ ഇത് തുടങ്ങിയ സമയത്ത് നമ്മൾ ഈ ബിൽഡിംഗ് കാണിച്ചു, ഇത് മൊത്തം സെറ്റ് ചെയ്ത് കാണിച്ചു. ഇനി ഇപ്പൊ നമ്മൾ ആകെ ഇത്രയും ചെടിയേ ഉള്ളൂ. അപ്പൊ അവിടെ ഒന്നും വെച്ചില്ല അല്ലേ? തുടങ്ങിയിട്ടല്ലേ ഉള്ളു. ഞാൻ ഇന്നലെ പോയി ഇത് വാങ്ങിച്ചുകൊണ്ട് വന്ന് 10 എണ്ണം വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഞാനിപ്പം പിന്നെ ഞാനങ്ങ് തീരും. അത് ഒരു ഒരു ഡൗട്ട്ഫുള്ളായിട്ടാണ് തുടങ്ങിയത്. കാരണം വേറൊന്നുമില്ല, നമ്മളിത് തുടങ്ങിയ ചെടികൾക്ക് ശരിക്കും ജീവനുണ്ട്, നമ്മൾ അതിനോട് സംസാരിച്ച് അത് തിരിച്ച് റിയാക്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മളിതെല്ലാം വാങ്ങിച്ചൊരാവേശത്തിന് വെച്ചിട്ട് നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിന് പ്രോപ്പറായിട്ട് വാട്ടർ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് പ്രകൃതിക്ക് വിരുദ്ധമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് വേണോ വേണ്ടോ എന്നൊക്കെ ഒരുപാട് ആലോചിച്ചിട്ടാണ് തുടങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇവിടെ ഫുൾ നന്നായിട്ട് നല്ല കുറേ ചെടികൾ വെച്ച് ഒരു അടിപൊളി ഗാർഡനാക്കി മാറ്റാനായിട്ട്. ഒരു ബാക്കിൽ പച്ചക്കറി, എന്നിട്ട് പറ്റിയ നമ്മുടെ ഈ ഒരു ഏരിയ ഫുള്ള് നമുക്ക് കളരിയും യോഗയും ഉണ്ടല്ലോ. അപ്പം ഏർലി മോർണിംഗ് ഒക്കെ നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട്, ഓൾമോസ്റ്റ് ഒരു 10-25 പേർക്ക് ഇവിടെ ചെയ്യാൻ പറ്റും, മുറ്റത്തന്നെ ചെയ്യാൻ പറ്റും. അതെ, അപ്പോൾ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. വേണം അഭിരാമി ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചേക്ക്. കണ്ടില്ല? അപ്പൊ ഇത്രയും സ്പേസ് ഉണ്ട്, ഓൾമോസ്റ്റ് ഒരു സുഖസുന്ദരമായിട്ടൊരു 10-30 പേർക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ ഫുള്ള് നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്ത് രാവിലെ ഏർലി മോർണിംഗിൽ നല്ല മൂഡായിരിക്കും യോഗയും കളരിയൊക്കെ ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്താഗതിയിലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ എല്ലാവരുടെയും ആ ഒരു സ്നേഹം സപ്പോർട്ടൊക്കെ വേണം. പിന്നെ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. കുറച്ച് നാൾക്ക് നിങ്ങളൊക്കെ മറന്നുപോയോ? ദിവസം മതിയല്ലോ എല്ലാം മറക്കാനായിട്ട്. അപ്പോൾ മറന്നുപോയാൽ എല്ലാവരും ഒന്നുകൂടെ ഓർത്തെടുക്കാൻ ശ്രമിക്കുക, നമ്മളിവിടെ ഉണ്ട്. പിന്നെ കൊച്ചിനെ പറ്റി ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്ന കേട്ടപ്പോൾ വിഷമം വന്നതുകൊണ്ടാണ് ചെയ്യല് നിർത്തിയത്. ചെയ്യണ്ടാന്നുള്ളൊരു തോന്നല് നമുക്ക് വല്ലാണ്ട് ഉണ്ടായിരുന്നു, ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് വന്നപ്പോഴാണ് ഈ പറഞ്ഞമാതിരി നമ്മൾ എന്തായാലും ചെയ്യുന്നത് ഒരു നല്ല കാര്യമാണ്. അത് കാണിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഈ പറഞ്ഞമാതിരി ആർക്കെങ്കിലും മനസ്സിൽ ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നെങ്കിൽ അവരും സ്റ്റാർട്ട് ചെയ്യട്ടെ, നമ്മളെ പോലെ തന്നെ അവരും തുടങ്ങട്ടെ എന്ന് വിചാരിച്ച ഒരു കുഞ്ഞി കുറച്ച് സ്ഥലം തന്നെ മതി, ആരെങ്കിലും ഏൽപ്പിച്ച് ചെയ്യാം. ഡെവലപ്മെന്റ്സ് നമ്മൾ അടുത്ത വീഡിയോകളിൽ നിങ്ങൾ കാണുന്നതായിരിക്കും. മാക്സിമം നല്ല റിച്ച് ആയിട്ട് തന്നെ ചെയ്യും. റിച്ച് ഇൻ സെൻസ് നല്ല റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും റിച്ച് ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റട്ടെ അല്ലേ? അല്ല, ഇത് ഒരു യോഗം കൂടെ വേണം. അയ്യോ, ചിലര് തൊട്ടാ വളരും, ചിലര് തൊട്ടാ കരിയോ എന്നാണ്. ഞാൻ ഇതുവരെ ചെയ്യാത്തത് കൊണ്ട് എനിക്കറിയില്ല. ഞാനൊന്നും കുഴിച്ചിട്ടിട്ട് പോലും, ഞാൻ കുഴിച്ചിട്ടതൊക്കെ കൊളായിട്ടുള്ളൂ. പച്ചക്കറി ഒന്നും വന്നില്ലെങ്കിലും ചെടികൾ എന്തായാലും നന്നായിട്ട് നിക്കും. ആണോ? എന്താ, അത് അധികം ഒന്നും ഇല്ലെങ്കിലും നിക്കുന്ന ടൈപ്പ് ചെടികളാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഞാൻ പച്ചക്കറിയാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നമ്മുടെ തൊട്ടപ്പുറത്ത് ഒരു ചേച്ചി ഉണ്ട്, രോഹിണി ചേച്ചി. ടെറസിൽ മുഴുവൻ എല്ലാ പരിപാടികളും ഉണ്ട്, തക്കാളികളൊക്കെ പയറെല്ലാം അവിടുന്ന് തന്നെ മറിച്ചാണ് അവര്. ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ഓൾമോസ്റ്റ് കുറേ പച്ചക്കറികൾ എല്ലാ മാസവും തന്നുകൊണ്ടിരുന്നുണ്ടായിരുന്നു അവിടുന്ന് തന്നെ അവര്. നല്ല രസമാണ്, കാണാനും നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഇത്രയും നാളും വീഡിയോ ചെയ്യാതിരുന്നപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മളെ മിസ് ചെയ്തോ എന്നറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. തെറ്റില്ലല്ലോ, തെറ്റില്ല. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താണ് വീഡിയോ ഇടാത്തത്. പല കാരണങ്ങളാണ്, നമ്മൾ ട്രാവലിംഗ് ആയിരുന്നു, തിരക്കായിരുന്നു, പിന്നെ ഇവിടുത്തെ ക്ലാസ് ഓൺലൈൻ ക്ലാസ്സുകൾ കുറച്ച് കൂടുതലാണ്, അത് അറേഞ്ച്മെൻ്റ് അത് ഇത് അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ കുറച്ച് തിരക്കിലാണത്. പിന്നെ ആത്മജട കാര്യങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ശരിക്കും സമയമില്ല, അതും ഒരു കാര്യമാണ്. പിന്നെ വേറെ എന്താ പറയാനുള്ളത്, കുറച്ച് അത്ഭുതകരമായ ന്യൂസുകൾ പറയാനുണ്ട്. അത് എല്ലാം സെറ്റായതിന് ശേഷം അനൗൺസ് ചെയ്യാം. പോസിറ്റീവായിട്ടുള്ള ആത്മജ സെന്ററുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അതിൻ്റെ ഡെവലപ്മെന്റ്സ് സ്റ്റാർട്ട് ചെയ്തു, ഒരു പകുതി വഴിക്കായി. ഫുള്ള് കഴിഞ്ഞു കഴിയുമ്പോൾ അത് അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ വേറെന്താ താങ്കൾക്ക് പറയാനുള്ളത്? വേറെ ഇങ്ങനെ എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞു, സമയം കഴിഞ്ഞു. ആത്മജ നമുക്ക് തന്ന സമയം കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് നമ്മൾ പരിപാടികൾ അവസാനിപ്പിക്കുന്നു. എന്തായാലും മാഷ് കുട്ടീനെയും കൊണ്ട് പോയി, അതുകൊണ്ട് ഞാൻ എന്തായാലും മൈൻഡ് അപ്പ് ചെയ്യണം. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.